കയ്യിലും കഷത്തുമൊക്കെ നിറയെ ബോംബുകളുമായാണ് താൻ നടക്കുന്നത് എന്നുള്ള പ്രതീതിയാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കഴിഞ്ഞ കുറേ ദിവസമായി കേരളത്തിൻ്റെ രാഷ്ട്രീയ മനസ്സിന് മുന്നിലേക്ക് വച്ചിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടിക്കാൻ തരത്തിലുള്ള ഉഗ്രൻ ബോംബുകൾ തൻ്റെ കയ്യിലുണ്ട് എന്നായിരുന്നു ചെന്നിത്തലയുടെ അവകാശവാദം. അങ്ങനെ ഒരു ബോംബായിരുന്നു ആദ്യം പൊട്ടിച്ചത്, ഇരട്ട വോട്ട്, ഓപ്പറേഷൻ ട്വിൻസ്. അത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇരട്ടകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു എന്നുള്ളത് അത് പുറത്തു വന്നതിന് ശേഷമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായത്. അല്ലാതെ ഇരട്ട വോട്ടായിരുന്നില്ല അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം. ഇരട്ടകളെ കണ്ടെത്തുക, വോട്ടുള്ള ഇരട്ടകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മാർഗമായിരുന്നു എന്നുള്ളത് അത് ബോധ്യപ്പെട്ടതോടുകൂടി അതിൻ്റെ ചാട്ടം ഏതാണ്ടൊന്നും അങ്ങടങ്ങി. ഉദ്ദേശിച്ച ഫലം അത് ചെയ്തില്ല എന്നും അതും ഒരു തിരിച്ചടിയായിട്ടാണ് വന്നത് എന്നുമുള്ള തിരിച്ചറിവ് രമേശ് ചെന്നിത്തല അടക്കമുള്ളവർക്കും ഉണ്ടായി. അതിൻ്റെ പിന്നാലെയാണിപ്പോൾ അദാനിയുമായി 8,350 കോടി രൂപയുടെ വൈദ്യുതി കച്ചവടം കേരളം ഇതാ നടത്തിയിരിക്കുന്നു. അങ്ങനെ രമേശ് ചെന്നിത്തല ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ UDF പ്രൊഫൈലുകളിൽ നിന്ന് കണ്ണൂരിൽ വെച്ച് പിണറായി വിജയൻ അദാനിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തി, അങ്ങനെ ഒപ്പിട്ട കരാറാണിത് എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ വന്നു. എന്തൊരു ദുരന്തമാണെന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിലെ വിവരമുള്ള മനുഷ്യരുടെ മുന്നിലാണ് ഇവർ ഈ നാടകങ്ങൾ ആടിത്തിമിർക്കുന്നത് എന്നുള്ളതാണ്. ആരോപണം ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സത്യസന്ധതയുണ്ട്. ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് ഒരു ചെറിയ തൊലിക്കെട്ടിയെങ്കിലും വേണ്ടേ? പറയുമ്പോൾ ഇത് കേരളം ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു വിഷയമാണ് എന്നും അതിനകത്ത് വാസ്തവത്തിൻ്റെ തരിമ്പെങ്കിലും ഉണ്ടാകണമെന്നുമുള്ള ഒരു ചിന്ത വേണ്ടേ? രാഷ്ട്രീയ ആരോപണങ്ങൾ എന്നുള്ള പേരിൽ എന്തു വേണമെങ്കിലും ഉന്നയിക്കാമോ? ഇപ്പോൾ കിറ്റിൻ്റെ പേരിലൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. കിറ്റ് വാങ്ങി ആക്കുന്നവർ എന്നുള്ള രീതിയിൽ കേരള ജനതയെ ഞങ്ങൾ ഇങ്ങനെയാക്കിയിരിക്കുന്നു ഇങ്ങനെയാക്കിയിരിക്കുന്നു എന്നൊക്കെയുള്ള ഒരു ആക്ഷേപം ഉന്നയിക്കുകയാണ്. അതേ ഈ UDF തന്നെയാണ് പറയുന്നത് കൂടുതൽ വിഭവങ്ങൾ അടങ്ങിയ കിറ്റ് നിങ്ങൾക്ക് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ തരുമെന്ന്. എന്തൊരു വിരോധാഭാസമാണ് എന്ന് ആലോചിച്ച് നോക്കണം. സൗജന്യങ്ങൾ കൊടുത്ത് ജനങ്ങളെ വശം വതരാക്കരുത് എന്ന് ഇങ്ങനെ നിരന്തരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെ തൊട്ടിപ്പുറത്ത് പറയുന്നു, ഞങ്ങൾ പ്രകടന പത്രികയിൽ പറയുന്നത് നിങ്ങൾക്ക് കൂടുതൽ വിഭവങ്ങൾ അടങ്ങിയ കിറ്റ് തരും എന്നുള്ളതാണ്. അതുപോലെയാണ് ഈ വൈദ്യുതി കരാറിൻ്റെ കാര്യവും. വൈദ്യുതി സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചത് UDF സർക്കാരിൻ്റെ കാലത്താണ്. അതെന്തേ ഇവർ മറന്നുപോകുന്നു? ഇനി ഇപ്പോൾ ഈ സർക്കാർ വൈദ്യുതി വാങ്ങുന്നതിന് വേണ്ടി കരാർ ഒപ്പിട്ടിട്ടുള്ളത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ സോളാർ എനർജി ലിമിറ്റഡുമായിട്ടാണ്. അത് അദാനിയുമായിട്ടല്ല. ആ പൊതുമേഖലാ സ്ഥാപനം രാജ്യത്തെ 20 കമ്പനികളെ തങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ കമ്പനികളിൽ നിന്ന് വൈദ്യുതി വാങ്ങിത്തരുന്നത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ്. അല്ലാതെ ഒരു കമ്പനിയുമായും നേരിട്ട് ഒരിടപാടും നടത്തുന്നില്ല. 8,350 കോടി രൂപയുടെ കരാർ അദാനിയുമായി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണെങ്കിൽ രമേശ് ചെന്നിത്തല ആ കരാറിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടണം കേരളീയ പൊതുസമൂഹത്തിന് മുന്നിലേക്ക്. വൈദ്യുതി ബോർഡ് ഉണ്ടാക്കിയിട്ടുള്ള കരാറുകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ മുഴുവൻ വൈദ്യുതി ബോർഡിൻ്റെ വെബ്സൈറ്റിലുണ്ട്. അത് മുഖ്യമന്ത്രിയും വൈദ്യുതി മന്ത്രിയും KSEBയും വളരെ കൃത്യമായി തന്നെ പറയുന്നു. അങ്ങനെ സുതാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ കൺമുന്നിൽ നിൽക്കെ ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ വന്നതെന്ന് ഇത്തരത്തിൽ പച്ച നുണ പറയുന്നതിന് രമേശ് ചെന്നിത്തലയ്ക്ക് മാത്രമേ സാധിക്കൂ. അത് അദ്ദേഹത്തിൻ്റെ പതിവ് ആദ്യം മുതൽ തന്നെ ചെയ്തുകൊണ്ടിരുന്നതാണോ എന്താണോ അതുതന്നെ ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ചുരുക്കം. വീണ്ടും ഒരു ഉണ്ടയില്ലാ വെടി പൊട്ടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സ്വന്തം നെഞ്ചിലേക്ക് പിന്നെയും ഒരു വെടി വെച്ചിരിക്കുന്നു എന്ന് മാത്രം.